ഹായ് ഹലോ കല്ലറക്കൽസ് ഗോൾഡ് പാർക്കിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ കാണിക്കാൻ പോകുന്ന ചെട്ടനാട് എത്നിക് കളക്ഷൻസിൽ പെട്ട കുറച്ച് നെക്ലേസസ് ആണ്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ ഇപ്പോൾ എൻ്റെ മുന്നിലുള്ളത് നേരത്തെ പറഞ്ഞ പോലെ നമ്മുടെ ചെട്ടനാട് എത്നിക് കളക്ഷൻസിലുള്ള കുറച്ച് നെക്ക് പീസസ് അല്ലെ നെക്ലേസസ് ആണ്. നിങ്ങൾക്ക് കാണാൻ പറ്റും വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള മൂന്ന് നെക്ക് പീസസ് ആണ്. എനിക്ക് ഇഷ്ടപ്പെട്ടതിൽ നിന്ന് ഞാൻ സെലക്ട് ചെയ്ത് വെച്ചതാണ് കേട്ടോ. ഇവിടെ ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. അതിൽ നിന്ന് എനിക്ക് ഇഷ്ടപ്പെട്ട മൂന്നെണ്ണമാണ് ഞാനിവിടെ സെലക്ട് ചെയ്ത് വെച്ചിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഓരോന്നായിട്ട് പരിചയപ്പെടാം. ആദ്യമായിട്ടുള്ള ഈ ഒരു നെക്ലേസ് നമുക്ക് കാണുമ്പോൾ തന്നെ അറിയാം ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ടുണ്ട്. ഇതൊക്കെ എനിക്ക് തോന്നുന്നു ഇങ്ങനത്തെ നെക്ലേസസ് ഒക്കെ നമുക്ക് കൂടുതലും സെറ്റ് സാരി ഒക്കെ കൊടുക്കുമ്പോൾ ഒറ്റ സിംഗിൾ പീസായിട്ട് ഇടാനായിരിക്കും കുറച്ചും കൂടെ ഭംഗിയുണ്ടാവുക. അങ്ങനെ ഇട്ടാലായിരിക്കും കുറച്ചും കൂടെ ഭംഗിയുണ്ടാവുക. അപ്പോൾ ഇതിനെക്കുറിച്ച് പറയാനാണെങ്കിൽ ഒരു നെറ്റ് പോലുള്ള ഡിസൈനാണ് മുകളിലത്തെ ഒരു ലെയർ വന്നിരിക്കുന്നത്. കുറച്ച് തിക്കായിട്ടുള്ള ലെയർ തന്നെയാണ്. അതിലും പാർട്ടീഷൻസ് വന്നിട്ടുണ്ട്, ഗോൾഡ് കൊണ്ടുള്ള പാർട്ടീഷൻസ് തന്നെയാണ്. അതിനുശേഷം അതിൻ്റെ താഴെയായിട്ട് ഒരു ലെയർ വരുന്നത് റൂബി സ്റ്റോൺസ് ആണ്. നമുക്ക് കാണാൻ പറ്റും കുറച്ച് പുറത്തേക്കായിട്ടാണ് സ്റ്റോൺസ് വന്നിട്ടുള്ളത്. അതിൻ്റെ താഴെയായിട്ടും റൂബി സ്റ്റോൺസിൻ്റെ ഒരു സെപ്പറേഷൻ കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ താഴെ വരുന്നത് ഒരു സെമി സർക്കിളിന് ഓവൽ ഷേപ്പ് എന്നൊക്കെ വേണമെങ്കിൽ പറയാം. അതിൽ നല്ല കട്ടിങ്സ് ആണ് കൊടുത്തിരിക്കുന്നത്, നല്ല ഫിനിഷിങ്ങോടെയാണ് ചെയ്തിരിക്കുന്നത്. എന്തായാലും അതിൻ്റെ അടിയിലായിട്ട് കുഞ്ഞു കുഞ്ഞ് മുത്തുകൾ പോലെ കൊടുത്തിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു ഈ ഒരു ഹാങ്ങിങ് പോലെ കൊടുത്തിരിക്കുന്ന ഈ ഒരു ഭാഗമാണ് ഈ നെക്ലേസിനെ കൂടുതൽ ബ്യൂട്ടിഫുൾ ആക്കുന്നതെന്ന് തോന്നുന്നു. എന്തായാലും ഇത് നന്നായിട്ട് തന്നെ നമ്മുടെ കഴുത്തിനോട് ചേർന്ന് തന്നെ കിടക്കും. പൊതുവേ ചില നെക്ക് പീസസൊക്കെ ഇട്ടാൽ കുറച്ച് പൊങ്ങി നിൽക്കുന്നതായിരിക്കും, പക്ഷെ ഇത് നന്നായിട്ട് അങ്ങനെ നമ്മുടെ സ്കിന്നുമായിട്ട് നന്നായിട്ട് ഇതായിട്ട് കിടക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ എനിക്ക് ഭയങ്കര എൻ്റെ പേഴ്സണൽ ഫേവറേറ്റ് ആയിട്ട് മാറിയിട്ടോ ഇത്. അതുകൊണ്ടാണ് ഞാനിത് സെൻറ്ററിൽ തന്നെ എടുത്തു വെച്ചത്. അടുത്തതായിട്ട് പറയാനുള്ള ഇതുപോലെ തന്നെ വേറൊരു ചെറിയൊരു നെക്ക് പീസാണ്. ഇതിൻ്റെ സ്പെഷ്യാലിറ്റി എന്താണെന്ന് വെച്ചാൽ ഇതുപോലെ ഉള്ള ഈ ഒരു നെക്ലേസിൽ ഉണ്ടായിരുന്ന പോലെയുള്ള ഒരു നെറ്റ് ഡിസൈന് തന്നെ ആണെങ്കിലും ഇതൊരു കുഞ്ഞു കുഞ്ഞു മുത്തുകൾ വെച്ചിട്ടാണ് ചെയ്തിട്ടുള്ളത്. ഒരു കണക്ഷൻ പോലെയാണ് ചെയ്തിരിക്കുന്നത്, നാല് ലെയർ ആയിട്ടാണ് വന്നിട്ടുള്ളത്. അതിന് ശേഷം ഒരു സ്ക്വയറാണ് സെൻറ്ററിൽ കൊടുത്തിരിക്കുന്നത്. ആ ഒരു സ്ക്വയറിൻ്റെ അകത്ത് കുഞ്ഞു കുഞ്ഞു റൂബി സ്റ്റോൺസ് കൊടുത്തിട്ടുണ്ട്. അതിന് ശേഷം വീണ്ടും ആ ഒരു നാല് ലെയറുള്ള ആ ഒരു പാർട്ടീഷൻ വന്നിട്ടുണ്ട്. വീണ്ടും ആ ഒരു സ്ക്വയർ, വീണ്ടും ആ ഒരു പാർട്ടീഷൻ, അങ്ങനെ മൂന്ന് സ്ക്വയറാണ് കൊടുത്തിരിക്കുന്നത്. അതിലൊക്കെ റൂബി സ്റ്റോൺസ് ആണ് ഫിക്സ് ചെയ്തിട്ടുള്ളത്. നല്ല ഭംഗിയിൽ എന്താ പറയുക, കൂടുതൽ ഹാങ്ങിങ്സോ കൂടുതൽ എന്താ പറയുക നമുക്ക് കൂടുതലായിട്ട് ഹെവി ആയിട്ട് കാണിക്കാനുള്ള ഒരു നെക്ലേസൊന്നും അല്ല. സിമ്പിളായിട്ട് നമുക്ക് എപ്പോഴുമൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന, ചെറിയ ചെറിയ ഫംഗ്ഷൻസിനൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ് ഈ ഒരു നെക്ക് പീസ് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ അടുത്തൊരു നെക്ലേസ് പറയുകയാണെങ്കിൽ ഇത് നമ്മൾ പൊതുവേ കാണുന്നതിൽ നിന്ന് കുറച്ചും കൂടെ വ്യത്യസ്തമായിട്ട്, നമ്മൾ പൊതുവേ കാണുന്നത് ഇങ്ങനെ ഒരു സർക്കിൾ നമ്മുടെ എന്താ പറയുക നമ്മുടെ നെക്കിനനുസരിച്ചിട്ടുള്ള ആ ഒരു ഷേപ്പിൽ വരുന്ന നെക്ക് പീസസ് ആണ് നമ്മൾ പൊതുവേ കാണാറ്. അതിൽ നിന്ന് കുറച്ചും കൂടെ വ്യത്യസ്തമായിട്ടുള്ള ഒരു നെക്ക് പീസാണ് ഇത്. ഇതിൻ്റെ സ്ട്രാപ്പ് പോലെ ഇത് ആണ് ഇതിൻ്റെ ചെയിൻ വരുന്നത്, അതാണ് ഏറ്റവും വലിയ പ്രത്യേകത. അതിനുശേഷം താഴെ ഒരു ചെറിയ ഭാഗത്ത് മാത്രമേ കൂടുതൽ ഡിസൈൻസും ഒരു ഫിനിഷിങ്ങും ഒക്കെ വരുന്നുള്ളൂ. ഇത് തന്നെ എനിക്ക് തോന്നുന്നു ഒരു മാറ്റ് ഫിനിഷിങ് പോലെ, അധികം നമുക്കിങ്ങനെ സ്കിന്നിന് തട്ടുന്ന രീതിയിലോ നമുക്ക് തട്ടിയാൽ ഇങ്ങനെ മുറിയുന്ന രീതിയിലോ അങ്ങനെയൊന്നും അല്ലാതെ ഭയങ്കര സിമ്പിളായിട്ടാണ് ഈ ഒരു ഡിസൈൻ വന്നിരിക്കുന്നത്. അതിൻ്റെ താഴെയായിട്ട് ചെറിയ ചെറിയ സ്ക്വയേഴ്സിൻ്റെ അകത്താണ് നമ്മുടെ റൂബി സ്റ്റോൺസ് വെച്ചിട്ടുള്ളത്. നല്ല താഴേക്ക് ഒരു ചെറിയൊരു ഹാങ്ങിങ് പോലെ, ഇത് ലൈറ്റ് വെയ്റ്റ് ആണ്, അത്ര വലിയ ഹെവി എന്ന് പറയാനൊന്നുമില്ല. പക്ഷെ നല്ല ഭംഗിയിലാണ് എന്തായാലും ഇത് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. എനിക്ക് എന്തായാലും ഈ മൂന്ന് നെക്ക് പീസും ഇഷ്ടപ്പെട്ടു. നിങ്ങൾക്കും ഇഷ്ടപ്പെടുന്ന ഒരുപാട് കളക്ഷൻസ് ഇവിടെ ഉണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും വരിക, പർച്ചേസ് ചെയ്യുക. അപ്പോൾ ഇന്ന് കാണിച്ച കളക്ഷൻസൊക്കെ ഇഷ്ടപ്പെട്ടെങ്കിൽ കല്ലറക്കൽസ് ഗോൾഡ് പാർക്കിൻ്റെ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ ഇതുപോലുള്ള കളക്ഷൻസിന് വേണ്ടിയിട്ട് നമ്മുടെ ഔട്ട്ലെറ്റ് വിസിറ്റ് ചെയ്യാവുന്നതാണ്. നമ്മുടെ ഔട്ട്ലെറ്റ് ഉള്ളത് പയ്യന്നൂരിലാണ്. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ഇറ്റ്സ് മീ സിത്താര സൈനിങ് ഓഫ്. കല്ലറക്കൽസ് ഗോൾഡ് പാർക്ക്, പയ്യന്നൂർ, കൊട്ടാരക്കര, നെയ്യാറ്റിൻകര, കരുനാഗപ്പള്ളി, നെടുമങ്ങാട്, തൃശ്ശൂർ.